പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. രണ്ടാം പാദവാർഷിക പരീക്ഷ അല്ലെങ്കിൽ ക്രിസ്മസ് പരീക്ഷ വരികയാണ്. അപ്പോൾ നമുക്ക് അറബി 9-ാം ക്ലാസ് അറബിക്കിൻ്റെ ഒരു മുൻ വർഷത്തെ ചോദ്യപേപ്പർ നമുക്കൊന്ന് പരിശോധിച്ച് ഈ വർഷത്തെ പരീക്ഷ നമുക്ക് എളുപ്പമാവില്ലേ. അപ്പോൾ 2019-20 സെക്കൻഡ് ടെർമൽ എക്സാമിനേഷൻ്റെ അറബിക് ക്വസ്റ്റ്യൻ പേപ്പർ, 9-ാം ക്ലാസ്സിൻ്റെ അറബിക് ക്വസ്റ്റ്യൻ പേപ്പർ മുഴുവനായൊന്നും നിങ്ങൾക്ക് ആൻസർ ചെയ്ത് തരാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂട്ടുകാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണം. പിന്നെ നിങ്ങൾ ചാനലിൽ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ. 40 മാർക്കിനായിരിക്കും, 1.5 മണിക്കൂർ സമയം. അപ്പോൾ അതിൽ 1-ാമത്തെ വിഭാഗം ഇതേ പാറ്റേണിലായിരിക്കും നിങ്ങൾക്ക് ഇപ്രാവശ്യവും എന്താണ് ചോദ്യങ്ങൾ ഉണ്ടാവുക. നോക്കൂ, ഇഖ്റഇ നസ വ അജിബ് അനിൽ അസ്ഇല, താഴെയുള്ള നസ് വായിച്ചിട്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക എന്നാണ്. എന്താ നസ്? അൻ അബി ഹുറൈറത്ത് റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അബി ഹുറൈറ നിവേദനം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്ത്? ഖാല, ആയത്തുൽ മുനാഫിഖി സലാസുൻ, മുനാഫിക്കിന്റെ അടയാളങ്ങൾ 3 എണ്ണമാണ്. ഇദാ ഹദ്ദസ കദബ, അവൻ സംസാരിച്ച കളവ് പറയും. വൈദ വായദ അഖ്ലഫ, വാഗ്ദാനം ചെയ്താൽ ലംഘിക്കും. വൈദ തുമിന ഖാന, വിശ്വസിച്ചാൽ പറ്റിക്കും, വഞ്ചിക്കും. മുത്തഫഖുൻ അലൈഹി. അപ്പോൾ ഇത് പ്രകാരം താഴെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാം. മുത്തറാദിഫു തക്കല്ലമ, ഈ നമ്മുടെ ടേമുകൾ നമ്മൾ കൃത്യമായി പഠിച്ചിട്ട് പോകണം. ഓരോന്ന് ഞാൻ പറയാം, ശ്രദ്ധിക്കുക. മുത്തറാദിഫ് എന്നാൽ സമാന പദം എന്നാണ്. ഇതേ രീതിയിൽ വേറെ ഉണ്ടാവും. മുത്തറാദിഫ് തക്കല്ലമ, തക്കല്ലമ എന്ന പദത്തിന്റെ മുത്തറാദിഫ് എന്താണ്? സംസാരിക്കുക എന്ന തക്കല്ലമ. അതിന് പറഞ്ഞ ഇവിടെ വാക്ക് ഏതാ? ഹദ്ദസയാണ് അല്ലേ? അതെ. ഇനി മാലി യഇദു, യഇദു എന്ന വാക്കിന്റെ മാലി ഭൂതകാലം. ഓക്കെ, പാസ്റ്റ് ടെൻസ് ആണ് പറയുന്നത്. മാലി യഇദു അതിവിടെ ഉണ്ട്. വഅദ, വഅദയുടെ മാലിയാണ്, അല്ല വാഴതയുടെ മുതാലിയാണ് യഇദു. അപ്പോൾ യഇദുയുടെ മാലിയാണ് വാഴത. ഓക്കെ. ഇനി ലിദ്ദു സദഖ, സദഖ എന്ന പദത്തിന്റെ വിപരീതം, ഓപ്പോസിറ്റ് എന്താണ്? സദഖ, സദഖ ചെയ്തു എന്നുള്ളതാണ്. അല്ല, സത്യം പറഞ്ഞു എന്നുള്ളതാണ്. കള്ളവ് പറഞ്ഞു എന്നുള്ളതിന് എന്തായിരിക്കും? നുണ പറഞ്ഞു, കദബ എന്നുള്ളതാണ്. ഇനി ജംഉ മുനാഫിഖ്, മുനാഫിഖ് എന്ന വാക്കിന്റെ ജംഉ പ്ലൂരൽ ബഹുവചനം എന്താണ്? എന്താണ്? മുനാഫിഖൂൻ എന്നാണ് വരിക. അതിൻ്റെ ഉത്തരം നമുക്ക് ഈ പാരഗ്രാഫിൽ കിട്ടില്ല, പക്ഷേ നമ്മൾ പുറത്തുനിന്ന് എഴുതേണ്ടതാണ്. പിന്നെ മൻ റവാ ഹാദൽ ഹദീസ്, ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തത് ആരാണെന്നാണ്. ആരാണ്? അബി ഹുറൈറ അല്ലേ? അബി ഹുറൈറയിൽ നിന്നല്ലേ റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ മാ റിസാലത്തു ഹാദൽ ഹദീസ്, ഈ ഹദീസിൻ്റെ മെസ്സേജ് എന്താണ്? അത് നമുക്ക് എങ്ങനെ പറയാം? എന്ത് പറയാം? അൽ അമാന അല്ലേ, സത്യസന്ധത പാലിക്കണം അല്ലേ, ഉത്തരവാദിത്വമുള്ളവരാകണം എന്നതാണ് അതിൻ്റെ മെസ്സേജ്. ഇനി 2-ാമത്തെ സെക്ഷന് അജിബ് അൻ ലിസ്നൈനി ഫഖത്ത്, താഴെയുള്ളതിൽ 2 എണ്ണം മാത്രം. ഈ ചോദ്യത്തിൻ്റെ മെത്തേഡ് ശ്രദ്ധിക്കുന്നത്, 2 എണ്ണത്തിന് മാത്രം ഉത്തരവെഴുതിയാൽ മതി, എല്ലാം കൂടി ഉത്തരവെഴുതി സമയം കളയാൻ പാടില്ല. അതാണ് ഇഖ്തർ സത്രം മുനാസിബം ബിമഅന തസ്രീഹ് ഫിൽ മുറബ്ബ. ഇവിടെ താഴെയുള്ള പ്രസ്താവന, ലാ തഹ്തിക് എർലൻ നാസി അബദൻ, ജനങ്ങളുടെ എന്താണ് അഭിമാനം നിങ്ങൾ ക്ഷതപ്പെടുത്തരുത് എന്നതിന് അനുയോജ്യമായ ബൈത്ത്. അപ്പം നമ്മളത് അതേ വാക്കുകൾ തപ്പണം, അല്ലെങ്കിൽ ചിലപ്പോൾ എന്താണ് അതേ വാക്കുകൾ ഉണ്ടാവും, പക്ഷെ ആശയം വ്യത്യാസമാണെങ്കിൽ നമ്മൾ നോക്കി ചെയ്യണം. നമ്മൾ പഠിച്ച പദ്യത്തിലാണ് ഈ വാക്ക്. ഇവിടെ ഇയാക്ക അൻ തല ഇർല അനാമിൻ എന്താണ്? ഒരാളുടെ അഭിമാനം ഇവിടെ അല്ലല്ല, ഇത് തല ഇതല്ല വരിക. ഇവിടെ ഏതാ വരിക? ഇവിടെ ഈ പദ്യത്തിൽ ചെറിയ തെറ്റ് വന്നിട്ടുണ്ട്. ഇയാക്ക അൻ തഫ്ലഹ എന്നാണ്, അതെങ്ങനെയല്ല നമ്മളിപ്പോൾ പുസ്തകത്തിലുള്ളത് കണ്ട, ഇയാക്ക അൻ തഫ്ലഹ ഇർല അനാമിൻ എന്നാണുള്ളത്. അപ്പോൾ നമ്മളത് തെറ്റാണ്. തഫ്ലഹ ഇതാണ് ശരിയായ ഉത്തരം വരേണ്ടത്. ഓക്കെ, ഇത് ഇനി അതായത് ജനങ്ങളുടെ അഭിമാനം ക്ഷതപ്പെടുത്തുക എന്നുള്ളത്. പിന്നെ 8-ാമത്തെ ഇഖ്റഅൽ ജുമല വക്തൗ ഫിൽ കമാ ഫിൽ മിസാൽ, താഴെയുള്ള
ഇതൊരു ഉദാഹരണം നൽകിയിട്ടുണ്ട്. അതുപോലെ ബാക്കിയുള്ള സെൻറ്റൻസും എഴുതാനാണ്. നമ്മൾ പഠിച്ചതാണ് ഷരിബൽ വലതുഷായ ജാലിസൻ, കുട്ടി ഇരുന്നു കൊണ്ട് എന്താണ് ചായ കുടിച്ചു. അപ്പൊ ഷരിബൽ വലതുഷായ വഹുവ യജ്ലിസ്, അപ്പൊ ജാലിസ് എന്നതെന്തായി? വഹുവ യജ്ലിസു എന്നായി. അങ്ങനെയാണെങ്കിൽ റജാഅത് ദാരിസു മിനൽ മൽഅബ് മാഷിയൻ എന്നുള്ളത് എന്താകും? വഹുവ യംഷി എന്നാകും അല്ലേ. അതുപോലെ ജലസത്തിൽ ബിന്തു അലൽ മഖ്ഖഅദ് ഖാരിഅതൻ, വായിച്ചുകൊണ്ട് ബെഞ്ചിലിരുന്ന കുട്ടി. അപ്പോൾ ഖാരിഅതൻ എന്നുള്ള നമ്മൾ വഹുവ അല്ല വഹിയ അല്ലേ, നമ്മുടെ ജല പെൺകുട്ടി ആയതുകൊണ്ട് വഹിയ തഖ്റഉ എന്നാകും. അങ്ങനെയല്ലേ വേണ്ടത്? വഹിയ തഖ്റഉ, മനസ്സിലായോ? വഹിയ തഖ്റഉ. ഇനി ഒമ്പതാമത്തെ ഇഖ്റാഇൽ ജുമല വദാഇൽ മുറാദിഫ ബദലൽ കലിമാത് ഫൗക്കൽ ഖത്ത് മിനൽ ഖൗസൈൻ. ഇവിടെ പാരഗ്രാഫ് വായിച്ചിട്ട് താഴെയുള്ളതിൽ താഴെയിൽ അടിവരിയിട്ട പദത്തിൻ്റെ മുറാദിഫ് സമാന പദം ഇവിടെ ബ്രാക്കറ്റിൽ നൽകിയിട്ടുണ്ട് കേട്ടോ, അത് ഇവിടെ ചേർക്കാനാണ് പറയുന്നത്. എന്താണ്? ദ അൽ ഖലീഫത്തു ബിത്തിഫിൽ, കുട്ടിയെ വിളിച്ചു ഖലീഫ. വാസ്തിക്കാഹി, അവൻ്റെ കൂട്ടുകാരെയും. അപ്പോൾ ഇവിടെ അനുയോജ്യമായത് ഈ വാക്കുകളുടെ അർത്ഥം മനസ്സിലായാലേ അത് നമുക്ക് കൊടുക്കാൻ കഴിയുള്ളൂ. അൻസാർ എന്ന് പറഞ്ഞ സഹായികൾ, കൂട്ടുകാർ. ആഴത്ത നൽകി, സുമല കൂട്ടുകാർ. മന എന്താണ്? തടഞ്ഞു. അപ്പോൾ ഇവിടെ അസിക്കാഹിൻ്റെ അതേ മുറാദിഫ് ഇവിടെ സുമല ആണ് വരിക അല്ലേ. അപ്പോൾ വാസ്തിക്കാഹി. പിന്നെ വക്കറമഹും, അവരെ ആദരിച്ചു. വക്കദ്ദമ ജായിസ, സമ്മാനം നൽകി. അപ്പൊ അത് ഖദ്ദമയ്ക്ക് അനുയോജ്യമായ വാക്കിവിടെ ആഴത്തയാണ്. ശരിയല്ലേ. ഇനി മൂന്നാമത് സെക്ഷൻ എന്നുള്ളത് അജിബ് അൻ സിത്തത്തി അസ്ഇല ഫഖ. ഇവിടെ താഴെയുള്ളതിൽ ആറെണ്ണത്തിന്, 10 മുതൽ 17 വരെയുള്ളതിൽ ആറെണ്ണത്തിന് എഴുതിയാൽ മതി. ഒന്നാമത്തെ സിൽ ബൈനൽ ഉമൂദൈ, താഴെയുള്ള മാച്ച് ചെയ്യാനാണ്. ഇവിടെ അൽ അമാന പദ്യത്തിൻ്റെ പേരാണ്. ആ പദ്യം എഴുതിയ ആളാണ് നമ്മളിവിടെ കണ്ടെത്തേണ്ടത്. മുഹമ്മദ് അബ്ദു ഈസയാണ് അല്ലേ ആ പദ്യം എഴുതിയത്. അതെ. ഇനി ഷുർത്തിയ് പോലീസുകാരൻ. പോലീസുകാരൻ എവിടെ ഉണ്ടാവുക? ഖിസ്മു ജറായിമി സൈബർ, അവിടേക്ക് വരിക അല്ലേ. ഷുർത്തിയ് ഖിസ്മു ജറായിമി സൈബർ. അമാന മുഹമ്മദ് അബ്ദു ഈസയാണ് അമാന എന്ന പദ്യം എഴുതി. പിന്നെ ഹാറൂൺ റഷീദ്. ഹാറൂൺ റഷീദ് ഏത് കാലഘട്ട? അസ്റുൽ അബ്ബാസി, അബ്ബാസി കാലഘട്ടത്തിലെ ആളല്ലേ നമ്മുടെ എന്താണ് ഹാറൂൺ റഷീദ്. അപ്പോൾ അത് അതിലേക്ക് യോജിപ്പിക്കുക, അസുൽ അബ്ബാസിയിലേക്ക് യോജിപ്പിക്കുക. അതാണ് പത്താമത് ചോദ്യം. ഇനി 11 റത്തിബിൽ ജുമല ഹത്താ തസീറ ഹിക്കായ. നിങ്ങൾ ഈ താഴെയുള്ള സെൻറ്റൻസുകൾ എന്താണ് ഓർഡറിലാക്കിയിട്ട് അതൊരു കഥയാക്കി മാറ്റണം. ഇവിടെ ഓരോന്നും നമ്മൾ പഠിച്ച ഒരു കഥയാണ്, ആ കഥ ഓർഡറിലാക്കി എഴുതുകയാണ്. അപ്പോൾ ഇവിടെ അതിൻ്റെ ഒരു ഓർഡർ ഞാനിവിടെ കാണിച്ചു തരാം. നമ്മളിത് പഠിച്ച കഥയാണ്. ആദ്യം വരിക അറാദ താജിറു അയ്യസൂറ ജൽദത്തൻ ബഅീദ. ഒരിക്കൽ കച്ചവടക്കാരൻ വേറൊരു രാഷ്ട്രം വേറൊരു നാട്ടിലേക്ക് വിസിറ്റ് ചെയ്യാൻ പോയി. അപ്പോൾ അയാൾ ഔദ താജിറു ജറത്തൻ നുഖൂദീല ജാരിഹി, എന്താണ് അയൽവാസിക്ക് നാണയങ്ങളുടെ ആ ഭരണി ഏൽപ്പിച്ചു. ആദ താജിറു, പിന്നെ അയാൾ മടങ്ങി വന്നു. പിന്നെ അയാൾ ദലക്കഹത്താച്ചർ, ആ അതെല്ലാം അയാൾ കുട്ടി നോക്കിയപ്പോൾ അവിടെ ജൈത്തൂനായിരുന്നു. അങ്ങനെ അയാൾ റാഫഅത്താച്ചർ, താജർ കേസ് കൊടുത്തു. കാലൽ കാലിൽ ലിത്താച്ചർ, അതായത് താജിർ പറഞ്ഞു, താജിറിനോട് പറഞ്ഞു, കാലി പറഞ്ഞു, തെളിവുമില്ല, എന്താണ് സാക്ഷിയില്ല, അതുകൊണ്ട് ഒന്നും നടക്കില്ല. അപ്പം ഇതാണ് ആ ഓർഡർ. എൻ്റെ ഓർഡർ ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. എന്താ ഇതാണ്? ഓക്കെ. അപ്പോൾ ഇത് അതിൻ്റെ ഉത്തരം അങ്ങനെയാണ്. ഇനി 12-ാമത്തെ അക്മലുൽ ഫറാഖ ബി വളഅൽ ഹറൂഫിൽ മുലായിമ മിനൽ ഖൗസൈൻ. അതി അനുയോജ്യമായ ഹറഫുകൾ കൊടുത്ത് ഇത് പൂരിപ്പിക്കാനാണ്. നമ്മൾ പഠിച്ച സെൻറ്റൻസുകളാണ്. അസമൽ ഖലീഫ, ഖലീഫ തീരുമാനിച്ചു. അസമയുടെ കൂടെ വരുന്ന ആ ഫ്രേസിൻ്റെ കൂടെ വരുന്ന ആ ഹറഫ് ഏതാണെന്ന് നമ്മൾ അറിയാലോ, അലയാണ് അല്ലേ, അസമ അല. പിന്നെ അസ്റ ഫാത്തിമ, ഫാത്തിമ സ്പീഡിൽ പോയി എവിടേക്ക്? ക്ലാസ്സിലേക്ക്. അപ്പോൾ അസ്റ ഇല എന്നാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ ഇല കൊടുക്കണം ഇവിടെ. പിന്നെ കറുബൽ വലതു, കുട്ടി എന്താണ് അടുത്തു മിനൽ ഉമ്മയോട്. അപ്പോൾ ഉമ്മയോ
കറുബ മീൻ എന്നാണ് പഠിച്ചത്. ഇനി പതിമൂന്ന്, ഇഖ്തറിൽ മിനൽ ആത്തിയത്തി അൽ ഔസാഫ് അൽ മുനാസിബ് അൽ റജുലിൽ അമീൻ. വിശ്വസ്തനായ മനുഷ്യൻ്റെ ഔസാഫ്, നല്ല ഗുണങ്ങൾ ഏതൊക്കെയാണെന്നാണ് ഇതിൽ നമ്മൾ കണ്ടെത്തേണ്ടത്. ഒന്നാമത്തെ, യുഹാഫിദു അലാ നദാഫത്തിൽ ജിസ്, വ്യക്തി ശുചിത്വം പാലിക്കും, അത് പെടും അല്ലേ. യു അദ്ദിൽ അമാനാത്ത് ഇലാഹിലിഹ, എന്താണ്, അമാനത്തുകൾ നിറവേറ്റും, ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റും, അതും പെടും. യസ്തുക്കു ഫിൽ കലാം, സംസാരിക്കുമ്പോൾ സത്യം പറയും, അതും പെടും. യന്തദറു ജസാ ഇൻ അല ഇഹ്സാൻ, നന്മ ചെയ്ത അതിൽ പ്രതിഫലം കാംക്ഷിക്കും അല്ലേ, അത് ശരിയായ പരിപാടിയല്ല, അപ്പം അത് പെടില്ല. യഹ്ഫദു അസ്റാർ അഖീ, സഹോദരൻ്റെ രഹസ്യങ്ങൾ സൂക്ഷിക്കും, അപ്പോൾ അതും നല്ല ഗുണമാണ്, അത് റജുലുൽ അമീനിൻ്റെ ഗുണമാണ്. അപ്പോൾ ഇത് മാത്രം ഒഴിവാക്കണം, ബാക്കിയൊക്കെ എഴുതണം. ഓക്കെ. പതിനാല്, ലാഹിദുൽ ജദുവല വാജിബ് അനിൽ അസ്ഇല, താഴെയുള്ള ജദുവല നോക്കിയിട്ട് അതിൻ്റെ താഴെ ഉത്തരവില്ല. അപ്പോൾ ഇവിടെ ആദ്യ ഇസ്മ, പിന്നെ അവരുടെ ജനനസ്ഥലം, പിന്നെ അവരുടെ യോഗ്യത മുഅഹ്ലാത്ത്, പിന്നെ മുഅല്ലഫാത്ത് രചനകൾ, ഇതോരാളുകളുടെ പേരും അവരുടെ രചനകളും ജനിച്ച സ്ഥലവും കൊടുത്തിരിക്കുകയാണ്. ഇവിടെ മാ ജിൻസിയത്തു ഷായർ അഹമ്മദ് മഹ്മൂദ് നജീബ് ഹസൻ, നജീബ് ഹസൻ്റെ ജിൻസിയ, ജിൻസിയ എന്ന് പറഞ്ഞാൽ പൗരത്വം, പൗരത്വം എന്ന് പറഞ്ഞാൽ ജനിച്ച സ്ഥലം എവിടെയെന്നാണ് അതിനർത്ഥം. അപ്പോൾ അഹമ്മദ് ബഹു നജീബ് ഹസൻ്റെ പേരെടുക്കുക, അദ്ദേഹം ജനിച്ച സ്ഥലം മിസർ. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഉത്തരം മിസറായി വരിക, മിസറല്ലേ. പിന്നെ മൈ അഹ്മുൽ അഹ്ലൽ മുഅഹ്ലാത്ത്, ഏറ്റവും വലിയ യോഗ്യതയുള്ളതായി കാണും. ഇവിടെ ദക്തൂറ, മാജിസ്റ്റർ, മാജിസ്റ്റർ, ഇപ്പോൾ ഡോക്ടറേറ്റ് ഏറ്റവും വലുത്, അതുള്ളത് ആർക്കാണ്? അദ്ദക്തൂർ മുത്തലഖ് ബിൻ ജാസിർ. അപ്പോൾ ഉത്തരം എന്താണ്? അദ്ദക്തൂർ മുത്തലഖ് ബിൻ ജാസിർ ആണ് എഴുതേണ്ടത്, അവർക്കാണ് ഏറ്റവും വലിയ യോഗ്യതയുള്ളത്. മൻ അല്ലഫൽ മന്ദൂമ ദീവാൻ ഇൻകിസാർ നഷീദ്, ദീവാൻ ഇൻകിസാർ നഷീദ് എഴുതിയത്, രചിച്ചത് ആരാണ് എന്നാണ്. ആരാണ് അപ്പോൾ ഇൻകിസാർ നഷീദ് എന്ന് നോക്കുക, അദ്ദേഹം അത് രചിച്ചത് ആരാണ്? മുഹമ്മദ് അബ്ദുൽ ഈസ. അങ്ങനെയാണ് ഉത്തരം കണ്ടെത്തേണ്ടത്. അപ്പോൾ ഉത്തരം എന്താണ്? ഇനി തർജീം, എന്താണ് ഇത്? ട്രാൻസ്ലേറ്റ് ചെയ്യാനാണ്. നമ്മൾ പഠിച്ചത് ഹദീസാണ്, കഫാബിൽ മറഈ കദിവൻ അയുഹദ്ദിസ ബികുല്ലി മാ സമിയ. കഫാബിൽ മറഈ കദിവൻ, അതിൻ്റെ ഒരു ട്രാൻസ്ലേഷൻ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. എന്താണ്? കേട്ടത് മുഴുവൻ പറയുക എന്നത് ഒരാളുടെ മേൽ കളവായി രേഖപ്പെടുത്താൻ മതിയാകുന്നതാണ് എന്നതാണ് അതിൻ്റെ ട്രാൻസ്ലേഷൻ. ഇനി പതിനാറത്തെ, ലഇൽ മലിക്കത്ത മക്കാനൽ ഖലീഫ വക്തുബുൽ ഫിഖ്രത്ത മഅ തബ്ദീൽ അതിൽ ലാസിമ. ഇതൊരു പ്രത്യേക ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ ഖലീഫ എന്ന പദത്തിൻ്റെ അടുത്ത് മലിക്ക എന്ന് വെക്കണം. അപ്പോൾ എന്തൊക്കെ വ്യത്യാസം വരും എന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഇവിടെ നോക്കൂ, തഅജ്ജബൽ ഖലീഫ, ഖലീഫ അത്ഭുതപ്പെട്ടു എന്നാണ്. അപ്പോൾ ഇവിടെ മലിക്കത്ത് വരുമ്പോൾ അത് മുഅന്നസാണ്. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാകും, ഖലീഫത്ത് മുഅന്നസ് അല്ലേ? ഖലീഫത്ത് മുഅന്നസ് അല്ല, അത് വാക്കുകൊണ്ട് അത് മുദക്കറാണ്. അതിൽ തായ് ഉണ്ടെങ്കിൽ തന്നെയും അത് മുദക്കറാണ്. ഓക്കെ. അപ്പൊ തഅജ്ജബ എന്താകും? തഅജ്ജബത്തിൽ മലിക്ക എന്നാകും. പിന്നെ വആദ, അപ്പൊ ഇതിൽ മാറ്റം വരുത്തേണ്ട ഫിഅലുകൾ, അതുപോലെയുള്ള ഇതുപോലെയുള്ള എന്താണ് ളമീറുകൾ, അവയ്ക്കൊക്കെയാണ് നമ്മൾ മാറ്റം വരുത്തേണ്ടത്. എല്ലാത്തിനും കൂടി തായും മറ്റും കാര്യങ്ങളും ചേർക്കാനല്ല വേണ്ടത്. അപ്പോ നോക്കാം നമുക്ക്, തഅജ്ജബ, തഅജ്ജബത്തിൽ മലിക്ക, വആദ എന്നുള്ളത് ആദത്ത് എന്നാകും, ഇല കസ്രിഹി എന്നുള്ളത് കസ്രിഹത്ത് എന്ന് പറയരുത്, ഈ ഹാ എന്നുള്ളത് ഹായാക്കി മാറ്റണം, ഹി എന്നുള്ളത് ഹായാക്കി മാറ്റണം. കണ്ട, കസ്രിഹി അവൻ്റെ വീട്, അവൻ്റെ കൊട്ടാരം. അപ്പോൾ കസ്രിഹ അവളുടെ കൊട്ടാരം. അവിടെ മലിക്കത്ത് വരുമ്പോൾ അവളുടെ കൊട്ടാരം എന്ന് പറയണല്ലോ. പിന്നെ ആദൽ മഹാകമത്, കോടതി വിളിച്ചു എന്നാണ്, ആദത്ത് എന്നാവും, അവൾ വിളിച്ചു. വദ അൽ ഖലീഫ, വദ ക്ഷണിച്ചു, അപ്പോൾ ദഅത്ത്, ദഅത്ത് അവൾ ക്ഷണിച്ചു എന്നാവും. ഖലീഫ ഇവിടെ എന്താവും? മലിക്ക എന്നാകും. ബിത്തിഫിൽ, എല്ലാവരുടെയും താ ചേർക്കരുത്, ആവശ്യമുള്ളത് ബിത്തിഫിലി, കുട്ടിയെ വിളിച്ചു. വാസ്തികാഹി, അവൻ്റെ കൂട്ടുകാരനെയും വിളിച്ചു. ഇവിടെ ഹി ഹാ ചേർക്കാത്തത് ഇത് കുട്ടിയുമായി ബന്ധപ്പെട്ടതായതുകൊണ്ടാണ്. മലിക്കുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ ഇവിടെ ഹാ വന്നേനെ. ഓക്കെ. അപ്പോൾ ഖദ്ദമ നൽകി ജായിസത്തൻ, അവൾ നൽകി എന്നാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഖദ്ദമത്ത് ജായിസത്തൻ ലിൽ ഖാലിസായ, ഉദാഹരണം അങ്ങനെ. തഅജ്ജബത്തിൽ മലിക്ക വആദത്തിൽ ഇലാ ഖസ്രിഹ ആദത്തിൽ മുഹാക്കമ. ഓക്കെ, അങ്ങനെയാണ് അതിൻ്റെ ഉത്തരം കണ്ടത്. ഇനി പതിനേഴ് എന്നുള്ളത് അരിബ്,
അറബിയിലേക്കാക്കാൻ. ഇന്റർനെറ്റിന് ധാരാളം ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. പഠനം, ഗവേഷണം തുടങ്ങി ഫലപ്രദമായ കാര്യങ്ങൾക്ക് മാത്രമേ നാം അത് ഉപയോഗിക്കാവൂ. അങ്ങനെ പറയാം. എന്നാൽ ഇന്റർനെറ്റ് ഈജാബിയാത്തിൻ വസൽബിയാത്ത് അല്ലേ, അങ്ങനെയല്ലേ? ലിൽ ഇന്റർനെറ്റ് മഹാസിന് വമായിവ് കസീറ മറ്റതും ഉപയോഗിക്കാം. യജിബു അൻ നസ്തഖ്ദിമഹ ലിൽ ഉമൂരിൽ മുഫീദ മിസ്ല ദിറാസത്തി വൽ ബഹസി വഗൈറിഹ. ഇങ്ങനെയാണ് അതിൻ്റെ ട്രാൻസ്ലേറ്റും വേണ്ടത്. ഇനി 17-ാമത്തെ അജിബ് ലി സലാസത്തി അസ്ഇലത്തിൻ ഫഖത്. താഴെയുള്ളതിൽ മൂന്നെണ്ണത്തിന് മാത്രം ഉത്തരം നൽകിയാൽ മതി. ഒന്നാമത്തെ അഇദ് മുദക്കിറത്തൻ അൻ മനാഫി ഇസ്തിഖ്ദാമിൽ വസായിൽ ഇഅലാമിയ. സോഷ്യൽ മീഡിയയുടെ അല്ലെങ്കിൽ മീഡിയ ഡിവൈസുകൾ അല്ലെങ്കിൽ ഉപകരണങ്ങളുടെ ഉപയോഗിക്കുന്നതിൽ നമ്മൾ പാലിക്കേണ്ട മര്യാദകൾ അല്ല, അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച്, മനാഫിയ ഗുണങ്ങളെക്കുറിച്ചാണ് എഴുതേണ്ടത്. ഒരു മുദക്കിറ തയ്യാറാക്കാനാണ്. അപ്പം അതിൽ നമ്മൾ പഠിച്ച പാഠഭാഗത്തിലെ വാക്കുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നമ്മളെ പഠിച്ച പാഠമുണ്ടല്ലോ, ഇതിലുണ്ടല്ലോ, ദൈവടെ വസായ തവാസുലിസ്തിമായ ജുസുലായ തജസ്സഉമിൻ ഹയാത്തിനൽ യൗമിയ ഇതുവരെ ഇരിക്കാൻ മതി. അപ്പം അതിൻ്റെ മനാഫികളായി വേറൊരു മോഡൽ പറഞ്ഞാൽ അതിവിടെ കാണിക്കുന്നുണ്ട്. അൽ വസായ ലേലാമിയ ജുസുലായ തജസ്സഉമിൻ ഹയാത്തിന ഹത്താസാറുൽ ആലമു ഖറിയത്തൻ സഖീറ. ഇതും ഒരു മോഡലായി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം അതാണ് മുദക്കിറയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി 19 ബാദ അൻ റഅൽ ഖലീഫത വസീറുഹു ലഅബത ലത്ഫാൽ. ഖലീഫയും വസീറും കുട്ടികളുടെ കളി കണ്ടതിന് ശേഷം ആദ ഇലൽ ഖസർ കൊട്ടാരത്തിലേക്ക് മടങ്ങി. ഫജറാ ബൈനഹുമ ഹിവാർ. അപ്പോൾ അവരുടെ ഇടയിൽ ഒരു ഹിവാർ നടന്നു. അഇദ് ദാലികൽ ഖിവാർ മിനൽ ഖയാൽ. ഭാവനയിൽ നിന്ന് ആ ഹിവാർ നിങ്ങൾ ഉണ്ടാക്കണം. കുട്ടികളുടെ കളി കണ്ടപ്പോൾ അദ്ദേഹത്തിന് ഇത് നമുക്ക് ആ താജറിൻ്റെ പ്രശ്നത്തിൽ നമുക്ക് ഉപയോഗിച്ചാലോ എന്ന് ആലോചിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് എങ്ങനെ എഴുതാം? വസീറും ഖലീഫയുമാണ് സംസാരിക്കുന്നത്. മസാ അൽ ഖൈർ, മസാ അന്നൂർ. വസീർ മാദാ തതഫക്കർ, എന്താണ് ചിന്തിക്കുന്നത്? അപ്പോൾ ഖലീഫ നഅം കുന്തു ഉഫക്കുർ അനിൽ അഅബിൽ അത്ഫാലിൽ റഅയ്ന ഫി ത്വരിഖ്. വഴിയിൽ നിന്ന് വെച്ച് നമ്മളെ കുട്ടികളുടെ കളി ഞാൻ ആലോചിക്കുകയായിരുന്നു. വസീർ പറയുന്നു ഹും അത്ഫാലുൽ ബാരിയോ, അവർ നല്ല കളിക്കാരാണല്ലോ. അപ്പോൾ ഖലീഫ് ആ ലഖദ് അസ്ബത്തുൽ ഹഖീഖ ബി വുദൂഹിൻ ശരീദ്. അവർ സത്യം വെളിപ്പെടുത്തി, യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവന്നു. അപ്പോൾ വസീർ പറയാണ് ഖുദറത്തുൽ ഖാളി സഗീർ ഹായില, ചെറിയ ആ കാളിയുടെ കഴിവ് അഭിനന്ദന വളരെ വളരെ മികച്ചതാണ്. അപ്പോൾ ഖലീഫ പറഞ്ഞു ഉരീദു അൻ അഗ്തനിമ ഹാദൽ മൗദൂ ഹാദ ഫി മൗദൂ താജർ. നമ്മുടെ താജറിൻ്റെ കേസിൻ്റെ കാര്യത്തിൽ ഇത് ഞാൻ ഉപയോഗപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ വസീർ പറഞ്ഞു തബ അൻ, അതെ ശരിക്കും, ഇന്നൽ ഹക്ക കദ് യഫൂസ്, സത്യം വിജയിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ സനജ്തമിഉൽ മഹ്കമ സബാഹൽ ഖദ്, നമുക്ക് നാളെ കോടതി കൂടാം. വാലൈക്കാൻ തജല തഅദീലാത്ത്, അതിനുള്ള ക്രമീകരണം ചെയ്യണം. അപ്പോൾ വസീർ സഹിയ സയ്യിദി ഓക്കെ എന്ന് പറയും. അതൊരു മോഡൽ, എന്താണ് മോഡലായിട്ടുള്ള ഒരു ഹിവാറാണ്. 20-ാമത്തെ ഇഖ്റായി തഖ്വ താലി വാഇദൽ ബർണാമജ മിനു. താഴെയുള്ള പാരഗ്രാഫ് വായിച്ച് ഇതിനൊരു ബർണാമജ് പ്രോഗ്രാം നോട്ടീസ് തയ്യാറാക്കാനാണ്. അപ്പോൾ പ്രോഗ്രാം നോട്ടീസിൽ വെക്കേണ്ട ആളുകളുടെ പേരുകളൊക്കെ ഇതിലുണ്ട് അല്ലേ. അപ്പം നോക്കൂ, ഇതിൻ്റെ ഒരു മോഡൽ ഇങ്ങനെയാണ്. ഇപ്പോൾ അല യൗമുൽ ആലമീൽ ലുഗത്തുൽ അറബിയ. അപ്പോൾ അതിൻ്റെ ഈ പാരഗ്രാഫ് മനസ്സിലാ തന്നെ മനസ്സിലാവും ഇത് അറബി ഭാഷാ ദിനത്തെക്കുറിച്ചുള്ള ഒരു പരിപാടിയാണ്. ഇങ്ങനെ നോക്കൂ, തൃശ്ശൂർ സറഹ സഅദത്തുൽ അദൂബിൽ മജ്ലിസ് തഷ്രീഇ. MLA എന്താണ് വ്യക്തമാക്കിയ എന്നാൽ ആലമ യഫ്തമുബിൽ ലുഗത്തുൽ അറബിയ, അറബി ലോകം അറബി ഭാഷയ്ക്ക് പ്രാധാന്യം കൽപ്പിക്കുന്നു. വഖാന യുൽഖി ഖുതുബതഹു അൽ ഇഫ്തിതാഹിയ, അദ്ദേഹത്തിൻ്റെ ഉദ്ഘാടന പ്രസംഗം നടത്തുകയായിരുന്നു. ഫി ഹഫ്ലത്തിൻ ഉഖീമത് ബി മുനാസബത്തിൽ യൗമുൽ ആലമിൽ ലുഗത്തുൽ അറബിയ, അറബി ഭാഷാ ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ. ഫിൽ മദ്രസത്തുൽ ഹുക്കൂമിയ ബി തൃശ്ശൂർ, തൃശ്ശൂരിലെ ഗവൺമെൻറ് സ്കൂളിൽ. അപ്പോൾ പരിപാടിയുടെ പേരാണ് ഇവിടെ നമ്മൾ അൽ യൗമുൽ ആലമിൽ ലുഗത്തുൽ അറബിയ. അപ്പോൾ സ്കൂളിൻ്റെ പേര് അൽ മദ്രസത്തുൽ ഹുക്കൂമിയ ബി തൃശ്ശൂർ, പിന്നെ ആ ഡേറ്റും കൂടി കൊടുക്കണം. ഓക്കെ, അതായാൽ പിന്നെ നോക്കൂ,
റഅസ ഫിൽ ഹഫലത്ത് റഈസുൽ ബലദിയ എന്താണ്, ബലദിയ മുനിസിപ്പാലിറ്റിയുടെ അധ്യക്ഷൻ, മുനിസിപ്പാലിറ്റി ചെയർമാൻ അദ്ദേഹമാണ് അധ്യക്ഷത വഹിച്ചത്. അപ്പൊ റഈസ് അല്ലെ, റഈസ് വരിക, റഈസ് റഈസുൽ ബലദിയ എന്ന പേരും. പിന്നെ അതിൻ്റെ ഒരു ഓർഡർ എഴുതണം, ആദ്യം കലിമത തർഹീബ് കൊടുക്കണം. കാമബി ഇൽക്കായി കലിമാത് തഹാനി, ആശംസ പറഞ്ഞു. നായിബ് മുദീറത്ത് തർബിയ ലി ഷിബ്ഹിൽ മുഖാത്ത, നായിബ് മുദീർ തർബിയ അദ്ദേഹം ഡി ഡി എന്ന് പറയുന്നത് ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് എഡ്യൂക്കേഷൻ കേട്ടോ, ഡി ഡി ഇ ലി ഷിബ്ഹിൽ മുഖാത്ത റഈസ് ജംഇയ്യത്തുൽ മുദരിസീന വൽ ഔസിയ, അതാണ് പി ടി എ പ്രസിഡന്റ്. പിന്നെ അൽക കലിമത് തർഹീബ്, കലിമത് തർഹീബ് നടത്തിയത് എച്ച് എം ആണ്. അപ്പൊ കലിമത് ഷുക്കർ, നന്ദി പറഞ്ഞത് മുദരിസുൽ അറബിയ, അറബി ഭാഷ അധ്യാപകനാണ്. അപ്പൊ അതിന്റെ കലിമത് തർഹീബ് ഇവിടെ ആദ്യം വരുന്നത് ഏതാണ്, നാദുൽ മദ്രസ. ഉദ്ഘാടനം ചെയ്തത് വഖഫുൽ മജ്ലിസ് തഷ്രീ എം എൽ എ ആണ്. അപ്പൊ ഇവിടെ ഖുതുബത്തുൽ ഇഫ്തിതാഹി എന്ന് പറഞ്ഞതോടുകൂടി തന്നെ എന്താണ് ഖുതുബ, എന്താണ് ഉദ്ഘാടനം നടത്തിയത് വഖഫുൽ മജ്ലിസ് തഷ്രീ ആണെന്ന് നമുക്ക് കിട്ടും. ഓക്കെ അല്ലേ. പിന്നെ അതുപോലെ റയീസ് കലിമാത്ത് തഹാനി രണ്ടുപേരും നടത്തി. ആരൊക്കെയാണ്, ആരൊക്കെയാ, നായിബ് മുദീറു, നായിബ് മുദീറു അത്തർബിയ അലി ഷിബ്ഹിൽ മുഖാത്ത ഓ റയീസ് ജമീയത്തുൽ മുദരിസീന വല്ലൗസിയ, അങ്ങനെയാണ് അത് കൊടുക്കേണ്ടത്. പിന്നെ കലിമത്ത് ഷുക്കർ, നന്ദി, അവസാനത്തെ നന്ദി ആരാണ്, മുദരിസുൽ അറബിയ. അപ്പൊ ഇത് ഈ ഓർഡർ തെറ്റാൻ പാടില്ല, ഈ ഓർഡറിൽ തന്നെ കൊടുക്കണം. പാരഗ്രാഫിൽ ഓർഡർ തെറ്റിയാണ് ഉണ്ടാവുക ആളുകളുടെ പേര്, നിങ്ങൾ ഈ ഓർഡറിലാണ് എഴുതേണ്ടത്. മനസ്സിലായല്ലോ. ഇനി ഇഖ്റാഉ റിസാലത്ത് വഅദ് റദ്ദൻ ലഹ, താഴെ ഒരു കത്ത് നൽകിയിട്ടുണ്ട്, അതിനൊരു മറുപടി ഉണ്ടാക്കുന്നതാണ്. അമീനുൽ ജമീയത്തുൽ ഖൈരിയ, എന്താണ് എന്താണ് ചാരിറ്റി ഓർഗനൈസേഷൻ സെക്രട്ടറി എന്നാണ്. സയ്യിദി അൽ മുവഖർ, ബഹുമാനപ്പെട്ടവരെ, തഹിയത്തൻ തൊയ്യബ മുബാറക്കം ബഅദ്, അത് എന്താണ് ആശം, എന്താണ് ക്ഷേമം നേരുന്നു എന്നർത്ഥത്തിലാണ്. ഉഫീദുക്കും എൽമം ബി അന്ന മദർസത്തി ബി അന്ന ഫി മദർസത്തി ദാരിസം മുംതാസം മുത്തഫവ്വിഖം ഫി ദറാസ, എൻ്റെ സ്കൂളിൽ ഒരു കുട്ടി, മികച്ച പിന്നെ നിലവാരമുള്ള ഒരു കുട്ടിയുണ്ട്. മാത്തത്ത് വാലിദുഹു ഖബില സനവാദ, അവൻ്റെ ഉപ്പ കുറച്ചു മുമ്പ് കാലം മുമ്പ് മരിച്ചു. യഈഷുൽ ആന മഅ ഉമ്മിഹിൽ ഫഖീറ ഫി കൂഹിൻ സഖീർ, ഒരു ചെറിയ കുടിലിൽ അവൻ്റെ ഉമ്മയോടൊപ്പം അവൻ താമസിക്കുന്നു. ഫഖറർന അല ബിനാ വൈദ്യൻ ജദീദിൻ്റെ, അവർക്കൊരു വീട് നിർമ്മിച്ചു നൽകാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. വലിത അത്ലുവ് മിങ്കും അൽ മുസാഹിദത്തുൽ മാലിയ, അതുകൊണ്ട് താങ്കളിൽ നിന്ന് സാമ്പത്തിക സഹായം പ്രതീക്ഷിക്കുന്നു എന്നാണ്. വഫഖ അല്ലാഹു ബിമാ ഫീഹിൽ ഖൈർ വസഅദ. അപ്പൊ അങ്ങനെ കത്തെഴുതി മുഹമ്മദ് ഹുസൈൻ അരീഫുൽ മദ്രസ, സ്കൂൾ ലീഡറാണ് കത്തെഴുതിയിരിക്കുന്നത്. അപ്പൊ ഇവര് ഈ അമീനുൽ ജമീയത്തുൽ ഖൈരിയ അതിന് നൽകുന്ന മറുപടി എന്താണെന്നാണ് എഴുതുന്നത്. അപ്പൊ നമ്മൾ അതിൻ്റെ ഒരു മോഡൽ ഇവിടെ കാണിക്കുകയാണ്. അല്ല, മുഹമ്മദ് ഹുസൈൻ അരീഫുൽ മദ്രസ, മദ്രസ അപ്പൊ തിരിച്ചു കത്തെഴുതുമ്പോൾ മുഹമ്മദ് ഹുസൈനാണ് എന്താണ് ലീഡർക്കാണല്ലോ എഴുതേണ്ടത്. അരീഫുൽ മദ്രസ മദ്രസത്തുൽ സനവിയത്തുൽ ഹുക്കുമിയ, തഹിയ്യത്തുൻ തൊയ്യിബത്തുൻ മുബാറക്കും ബഅദു, തലക്കൈത്തു റിസാലത്തക്കും മസാ അംസി, നിങ്ങളുടെ കത്ത് നിന്നെ കിട്ടി. വലിംതു മിൻഹ അൻ ഹാലിൽ വലദിൽ മൗഹൂം, ആ എന്താണ് ഗിഫ്റ്റഡ് കുട്ടിയുടെ അവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലായി. സനുസായിദുഹു ഫൗറൻ, ഞങ്ങൾ ഉടനെ സഹായിക്കാം. ഫസ ഉഖദ്ദിമു ഹാദൽ ജൽസത്തിൽ ഖാദിമ ഇൻഷ, അടുത്ത സെക്ഷനിൽ ഞങ്ങളത് ഞാനത് എന്താണ് ആ കാര്യം എന്താണ് സദസ്സിൻ്റെ മുമ്പിൽ എന്താണ് അല്ലെങ്കിൽ ഓർഗനൈസേഷന് മുമ്പിൽ വെക്കാമെന്നാണ്. അപ്പൊ തുർസിലൂനി ബരീദൽ ഇലക്ട്രോണി വറഹമുൽ ഹാത്തിഫ് വഹിസാബുൽ ബങ്ക്, നിങ്ങൾ ഇമെയിൽ ഐ ഡിയും ഫോൺ നമ്പറും എന്താണ് അവരുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസൊക്കെ അയക്കാൻ പറയാം. വല്ലാഹു വലിയ തൗഫീഖ്. പിന്നെ അമീനുൽ ജമീയത്തുൽ ഖൈരിയ തൗക്കെ. അപ്പൊ കത്തയച്ചാൾ അമീനുൽ ജമീയത്തുൽ ഖൈരിയ ആയിരിക്കും. എങ്ങനെയാണ് ഒരു കത്തിൻ്റെ ഒരു മോഡലാണ്, നിങ്ങളുടെ കഴിവിനനുസരിച്ച് വൃത്തിയായി ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇത്രയാണ് ക്വസ്റ്റ്യൻസ്. ഈ പാറ്റേണിലായിരിക്കും നിങ്ങൾക്ക് ഈ പ്രാവശ്യം എന്താണ് ചോദ്യങ്ങൾ വരിക. ആ നിലയ്ക്ക് നന്നായി പഠിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കട്ടെ. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഒന്ന് ഇത് അയച്ചു കൊടുക്കാനും ശ്രമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ പരീക്ഷ കഴിഞ്ഞിട്ട് ഈ പ്രാവശ്യത്തെ ഈ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ഇതുപോലെ ആൻസർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അത്ര മാർക്ക് കിട്ടുമെന്ന് അറിയാൻ കഴിയുമല്ലോ. അപ്പോൾ അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.